हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा हरे कृष्णा प्रणाम हरे कृष्णा हरे कृष्णा प्रभु जी हरे कृष्णा माताजी प्रणाम എല്ലാവർക്കും പ്രണാമം നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം ज्ञानतिमिरान्धस्य ज्ञानाञ्जलशलाकया चक्षुर्मिलितं येन तस्मै श्रीगुरुवे नमः श्रीचैतन्यं मनोभीष्टं स्थापितं येन भूतले स्वयं रूपं कदा मह्यं तदादिसभान्तिकं वन्देऽहं श्रीकमलं श्रीगुरुं वैष्णवांश श्रीरूपं सागरजातं सहन रघुनाथानितं तं सजीवं सादैवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगनललिता श्रीविशाखानीं तं हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपेच्छ कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारसदेवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण प्रभात की जय, गुरुदेव की जय, आनंद कोटि वैष्णव भक्तर की जय। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्णा ഹരേ
എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ഇന്നലത്തെ പറഞ്ഞല്ലോ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ചാപ്റ്ററിന്റെ അത് നമുക്കൊരു 3-4 ശ്ലോകം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടാ. ഹരേ കൃഷ്ണ. പിന്നെ ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് നിങ്ങൾ എല്ലാവരും കയറാൻ ശ്രമിക്കുക. അപ്പൊ ആരെങ്കിലും ഒരാള് ജപം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ എല്ലാവരും ഓൺ ചെയ്യുന്നില്ല, ഒരാൾ ഓൺ ചെയ്തിട്ടുണ്ടാവും, ഒരാൾ ജപിക്കുന്നുണ്ടാവും, അവരെ കൂടി ഇരുന്ന് നമ്മൾ ജപിക്കുക. അപ്പൊ ആ ജപത്തിന്റെ ഒരു നമുക്കൊരു ട്യൂണും ഒരേപോലെ തന്നെ എല്ലാവരും ആവും. കാരണം നമുക്ക് പറയില്ല 7 തൊട്ട് 5 ഒരു 6-7 മിനിറ്റാണ് സാധാരണ രീതിയിലൊരു ജപത്തിന് പോകേണ്ടത്. വളരെ സ്പീഡിലും പോകാൻ പാടില്ല, വളരെ സ്ലോവിലും പോകാൻ പാടില്ല. പിന്നെ വാക്കുകൾ വളരെ ക്ലിയർ ആയിരിക്കണം. കൃഷ്ണ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ തന്നെ, അല്ലെങ്കിൽ കൃഷ്ണ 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 അല്ല പറയാ. സാധാരണ നമ്മൾ ജനറലായിട്ട് തെറ്റുപറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ കൃഷ്ണ എന്ന് നമ്മൾ അത് കേൾക്കുകയും വേണം. അത് നമ്മൾ പറയുന്ന ശബ്ദം കൃഷ്ണ എന്ന് പറയുമ്പോൾ അത് കേൾക്കണം. ഹരേ രാമ എന്ന് പറയുമ്പോൾ അത് കേൾക്കേണ്ട രീതിയിൽ നമ്മൾ അത്രയും സൗണ്ട് നമ്മളേക്ക് വരണം. ജപം തന്നെ 3 ലെവലിലുണ്ട്, പക്ഷെ നമ്മളിപ്പോ കേൾക്കേണ്ട രീതിയിലുള്ള ജപത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾക്ക് മാത്രം കേൾക്കേണ്ട രീതിയിലുള്ള ജപം നമ്മൾ അതിന്റെ മനസ്സുകൊണ്ട് നമ്മൾ ജപിക്കാം. നമുക്ക് വേണ്ടി നമുക്ക് കേൾക്കാവുന്ന രീതിയിൽ ജപിക്കാം, മറ്റുള്ളവർക്കും കൂടി കേൾക്കാവുന്ന രീതിയിൽ നമുക്ക് ജപിക്കാം. അങ്ങനെ 3 തരം പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കേൾക്കേണ്ട രീതിയിൽ നമ്മൾ ജപിക്കുക. അപ്പൊ അതിൽ നമ്മൾ എന്താണ് ആ വാക്കുകൾ ശ്രദ്ധിക്കുക. അപ്പൊ ഒരു 10 മിനിറ്റ് മുന്നേ ഒരു 5 മിനിറ്റ് മുന്നെങ്കിലും നിങ്ങൾ കയറാം. ആരെങ്കിലും പലരും ഉണ്ടാവും, ആരെങ്കിലും കയറാം. ആരാണ് കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ ആരാദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യാം. മറ്റുള്ളവർ മ്യൂട്ട് ചെയ്തിട്ട് ആ ട്യൂണിൽ തന്നെ എല്ലാവരും ശ്രമിക്കുക. ഒരു 5 മിനിറ്റ് എങ്കിലും നമ്മൾ അപ്പൊ എന്താണ് 5 മിനിറ്റ് ചെയ്യാത്ത ഒരു 5 മിനിറ്റ് എങ്കിലും അപ്പൊ എന്താണ് നമ്മൾ ഒന്നിച്ച് നമ്മളൊരു കാര്യം ചെയ്യണ പോലെ തന്നെയാണ് അല്ലെ. എല്ലാവർക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആ 5 മിനിറ്റ് ഭഗവാന്റെ കാര്യമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ 5 മിനിറ്റ് എല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കാനാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആ സമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കണം നമ്മള്? കാരണം നമ്മള് പറയണതല്ലാതെ നമ്മൾ കേൾക്കുന്നതല്ലാതും ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. ഞാൻ ഇന്നലെ തന്നെ അത് പറഞ്ഞു, നിങ്ങളോട് ആരും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ 3 കാര്യം നമ്മൾ ചെയ്തേ പറ്റൂ എന്നാ പറഞ്ഞത്. ഒന്ന് ശ്രദ്ധ, ഒന്ന് ഭജനക്രിയ, ഒന്ന് സാധുസംഘം. അങ്ങനെ 3 കാര്യം നമ്മൾ ചെയ്തേ പറ്റുന്ന പറഞ്ഞത്. അപ്പൊ എന്താണ് നമ്മൾ ശ്രദ്ധ, ഭഗവാനോട് ആ വിശ്വാസം നമ്മൾ ഉണ്ടായിരിക്കണം. പിന്നെ എന്താ പറയുക സാധുസംഘം, ഇപ്പൊ നമ്മൾ പോലെ ഗ്രൂപ്പ് പോലെ എല്ലാവരോടും ഒന്നിച്ച് ചെയ്യാൻ ശ്രമിക്കുക. 2 ഭജനക്രിയ, ഭജിക്കുക. ഈ 3 കാര്യങ്ങൾ 9 തരം ഭക്തിയിൽ ഇതിൽ പറഞ്ഞ 9-ൽ 3 നമ്മൾ ഇതാണ്. ഇത് നമ്മളെ ഡ്യൂട്ടിയാണ്. ഇത് നമ്മൾ ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? നമ്മളെ ശ്രദ്ധ, ഭഗവാനുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ സാധുസംഘം, ഒരു ഗ്രൂപ്പ് ആയിരിക്കണം മാക്സിമം. അത് വളരെ ബെറ്റർ ആയിരിക്കും. 3-ാമത്തെ കാര്യം എന്നാൽ ഭജിക്കുക ഭഗവാനെ. അപ്പൊ സതതം കീർത്തിയന്തോമ യഥഞ്ജസ്ത ദൃഢ വൃദ്ധ, അത്ര വിശ്വാസത്തോടുകൂടി ഭഗവാനെ എപ്പോഴും നമ്മള് ഭജിച്ചു കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു 5 മിനിറ്റ് മുന്നെങ്കിലും നിങ്ങൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ 5 മിനിറ്റ് മതി. ഒരു ചുരുങ്ങിയത് നമ്മൾ പറയുന്നത് 5 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാലയായി. 108 തവണ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ നാമം തന്നെ നമുക്കറിയാം. കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ 3 രാമനാമങ്ങൾക്ക് തുല്യം എന്നാ പറയുന്നത്. ഒരു രാമനാമം എന്ന് പറഞ്ഞത് തന്നെ അതിന് 1000 സഹസ്രനാമങ്ങൾക്ക് തുല്യമാണ്. അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ രാമ അല്ലെങ്കിൽ കൃഷ്ണ എന്നുള്ള വേർഡുകൾ തന്നെ. അപ്പൊ അത് അതിന് എക്സാമ്പിൾ നമ്മൾ ഈ ഭഗവാന്റെ നാമം അല്ലാണ്ട് വേറെ ഒരു നാമങ്ങൾ ഇപ്പൊ വേറെ ജോൺ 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 എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാവും? ഇല്ല. അപ്പൊ ആ നാമത്തിന് അതിന്റെ പവർഫുൾ ഉണ്ട് അല്ലെ. നമ്മളെ ഭഗവാന്റെ നാമം എത്ര ഉച്ചരിക്കും നമുക്ക് അതിൽ ബോറിങ് വരില്ല. പ്രത്യേകിച്ച് നമ്മളെ ഭക്തിയിലേക്ക് വരും തോറും അത് ആസ്വാദകമായിട്ട് നമുക്ക് വളരെ ആസ്വാദനം തോന്നും. അപ്പൊ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി 18-ാമത്തെ ശ്ലോകം. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ. 18-ാമത്തെ ശ്ലോകം പറയുന്നത് ധ്യാനയോഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ 6-ാമത്തെ അധ്യായത്തോടുകൂടി കർമ്മയോഗം തീരാണ് നമ്മള്. അപ്പൊ കർമ്മയോഗത്തിൽ വരുന്ന ലാസ്റ്റ് ചാപ്റ്റർ ആണ് ധ്യാനയോഗം. അപ്പൊ ധ്യാനയോഗത്തിൽ വരുന്നത് 18-ാമത്തെ അധ്യായത്തില് യഥാ വിനയതം ചിത്തം ആത്മന്യോവാത്മദിഷ്ടതേ നിസ്പൃഹ സർവകാമ്യോഭ്യോ യുക്തോ ഇതോച്ചിതേ തഥാ. എന്താണ് പറയുന്നത്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസികമായ പ്രവർത്തനം നിയന്ത്രിച്ച് അതീന്ദ്ര അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാൾ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ പറയണത് ഇത്ര ഉള്ളതിലും കുറച്ച് സൗണ്ട് കൂട്ടാവോ? മഴയുണ്ട്, കേൾക്കുന്നില്ല. ഇവിടെ നല്ല മഴയാ. ഓക്കെ, ശരി മാതാജി. ഹരേ, ഞാൻ ശ്രമിക്കാം. ഓക്കെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതിൽ പറയണത്, ഈ ശ്ലോകത്തിൽ പറയുന്നത് യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച് അതീന്ദ്ര അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വരുന്ന അയാൾ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ യോഗ അനുഷ്ഠാനങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്നത് യോഗയിലുള്ള അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്യുമ്പോൾ മാനസിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും കഴിയും നമ്മൾ. അങ്ങനെ നിയന്ത്രിച്ചു വരുമ്പോൾ ആ വ്യക്തി എന്താണ്, ഭൗതികമാഗ്രഹമുള്ള ആഗ്രഹങ്ങൾ വെടിഞ്ഞു പോകും. ഓട്ടോമാറ്റിക്കായിട്ട് ഭൗതികമായ ആഗ്രഹങ്ങൾ ആ വ്യക്തികൾക്ക് ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. അതിന് അംബരീഷിന്റെ മഹാരാജാവിന്റെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി 19ാമത്തെ ശ്ലോകം. യഥാ ദീദോ നിവർത്തസ്തോ നേക്തോ സോമാവാസ്പൃതാ യോഗിനോ യത് ചിത്യസ്ത യുജ്ഞേത യോഗമാത്മനാം. ഹരേ കൃഷ്ണ. ഇതിൽ പറയുന്നത് ഈ 19ാം ശ്ലോകത്തിൽ പറഞ്ഞ കാറ്റ് തട്ടാതെ ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച് യോഗി. അദ്ദേഹം നിരന്തരമായ അതീന്ദ്ര സത്തയിൽ ദാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്നു. അപ്പൊ മനസ്സിന്റെ പ്രത്യേകത, എന്ത് വന്നാലും മനസ്സ് മാറില്ല. അതിനൊരു ഉദാഹരണമാണ് പറഞ്ഞത് ആ ചാഞ്ചല്യമില്ലാതെ ദീപനാളം പോലെ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം എന്ന് വെച്ച് വേറൊരു പോയിന്റ് കൂടി ഇത് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ യൂട്യൂബിൽ നമ്മളെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. ക്ലാസ്സിൽ കയറാൻ 8 മണിക്ക് തന്നെ കയറണം എന്ന് വിചാരിക്കോ, കുഴപ്പമില്ലല്ലോ യൂട്യൂബിൽ ക്ലാസ് കേൾക്കാലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ക്ലാസ് കേൾക്കൽ ഉണ്ടാവില്ല. ബേസിക് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം യൂട്യൂബിൽ അനവധി ആത്മീയ കാര്യങ്ങളൊക്കെ കാണുന്നതുണ്ട് അല്ലെ, പക്ഷെ ആരും നമ്മൾ അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പൊ നമ്മൾ ക്ലാസ്സിന് ഒരു ടൈം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ലാസ്സിൽ കയറണം. നമുക്ക് അങ്ങനെ വല്ല ഇപ്പൊ നാട്ടിൽ ശരി മഴയാണ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അപ്പൊ അതായതുകൊണ്ട് ഓക്കെ. അല്ലാതെ ക്ലാസ് യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിൽ നമ്മൾ അത് കൊടുക്കാൻ കാരണം ഇത്രയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും കേസിൽ മിസ്സായവർക്ക് മാത്രമാണ് ആ ക്ലാസ് കൊടുക്കും. പക്ഷെ അത് നമ്മളൊരു ഇതായിട്ട് എടുക്കരുത്. ആ ക്ലാസ് ഉണ്ടല്ലോ അത് കേൾക്കൂല നമ്മൾ. അതിനതിന്റെ പ്രത്യേകത. 99% വ്യക്തികൾ പിന്നെ എന്താണ്, ഒരു പ്രാവശ്യം കേൾക്കും, 2 പ്രാവശ്യം കേൾക്കും, 3ാമത്തെ പ്രാവശ്യം പിന്നെ സ്കിപ്പ് ചെയ്യും, പിന്നെ നമ്മൾ ഡ്രോപ്പ് ആവും. അപ്പൊ എല്ലാവരും ആ ക്ലാസ് ടൈമിൽ ക്ലാസ്സിൽ തന്നെ ക്ലാസ് കാണാൻ ശ്രമിക്കാം. ഓക്കെ. അതിപ്പോ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലാവർക്കും നമ്മളെ തന്നെ അറിയാലോ, നമ്മൾ ഭൗതിക ലോകത്തിലാണ്, നമ്മൾ കലിയുഗത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ മടിയന്മാര് തന്നെയാണ് അല്ലെ. ഭൗതികമായിട്ടും ആത്മീയമായിട്ടും നമ്മൾ മടിയന്മാരെന്നാണ്. അത് നമ്മളെല്ലാം പറഞ്ഞു ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് ആ ശ്ലോകം തന്നെ വർണ്ണിക്കുന്നുണ്ട് അതിനെപ്പറ്റി. അപ്പൊ അത് നമുക്ക് അറിയാവുന്ന കാര്യം. അപ്പൊ അതിൽ നിന്ന് റിക്കവറി ചെയ്യേണ്ട മാർഗങ്ങളാണ്. അപ്പൊ ഇതിന് പറഞ്ഞ ദൃഢനിശ്ചയം ഉണ്ടാവണം. ആ ദൃഢനിശ്ചയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. അതാണ് ധ്യാനയോഗം അഷ്ടാംഗയോഗത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അതില് പിന്നെ പറഞ്ഞ സ്വസ്ഥനായി ഭാഗവതാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ ഭക്തൻ കാറ്റുകടക്കാത്ത സ്ഥലത്തിൽ വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. ആ ഭക്തന്റെ കാര്യമാണ്. ഭക്തൻ ഏത് സമയത്തും എന്താണ് ഭഗവാന്റെ ആ ദാനം, അതായത് എക്സാമ്പിൾ പറഞ്ഞ മെഡിറ്റേഷൻ എന്തു അല്ലെങ്കിൽ അഷ്ടാംഗം ഏതാണെങ്കിലും ഏത് മെത്തേഡിലൂടെ ആണെങ്കിലും ശരിക്കും അചഞ്ചലമായിരിക്കും ആ വ്യക്തി. അതാണ് ആ പ്രത്യേകത. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആ വ്യക്തി നേടിയിട്ടിരിക്കും. പിന്നെ 20 തൊട്ട് 23 വരെയുള്ള ശ്ലോകം. യദോ പരമദേ ചിത്തം നിരുത്തം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി ദുഷ്യതി സുഖം അത്യന്തയത്തെ ബുദ്ധിഗ്രാമമതീന്ദ്രിയം വേദി യത്ര ന ചൈവായം സ്ഥിതഞ്ജലതി തത്തതഃ യം ലപ്ത ചാപരം ലാഭം മന്യതേനാത്മികം തദാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുണാരഭി വിജാലതേ താം വിദ്യ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. ഇത് പറയണത് സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികമായ മനോവൃത്തികളിൽ നിന്ന് തികച്ചും പിന്മാറിയിരിക്കും. അപ്പൊ സമാധി പൊസിഷൻ അൾട്ടിമേറ്റ് ആ പോയിന്റ് ആ പറയണ അല്ലെ. ഭഗവാനിലേക്ക് മനസ്സ് പൂർണ്ണമായിട്ട് കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥ, അതാണ് സമാധി പൊസിഷൻ. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ ഭൗതിക നമ്മൾ പിന്മാറ്റം സംഭവിച്ചിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവ് ആനന്ദം കൊള്ളാനുള്ള കഴിവാണ് കഴിവ് ഈ പൂർണ്ണ അവസ്ഥയിൽ സ്വാഭാവികമാണ്. അവിടെ എത്തുമ്പോഴാണ് നമ്മളെ സമാധി പൊസിഷനിൽ എത്തുമ്പോഴാണ് നമ്മുടെ ആത്മാവിന്റെ ആനന്ദം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ആ ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ
അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. അങ്ങനെ ആയ സമയത്ത് ആ സമാധി പൊസിഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ദിവ്യമായ ഇന്ദ്രിയങ്ങൾ ഉണ്ട്. നമുക്ക് ദിവ്യമായിട്ടുള്ള ആത്മാവുണ്ടെങ്കിൽ നമുക്ക് ദിവ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. ആ ദിവ്യമായ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ആ ആനന്ദം അനുഭവിക്കാൻ കഴിയും. നമുക്ക് ഭൗതികമായിട്ട് ഇന്ദ്രിയങ്ങൾ ഉള്ളതുപോലെ ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. അതെന്താ ഭൗതികമായിട്ടുള്ള രീതിയിലായിരിക്കില്ല എന്ന് മാത്രം. അതാണ് ആ ദിവ്യമായ ഇന്ദ്രിയങ്ങളിലൂടെ ഒരാൾ അനുഭവിക്കുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ആ സത്യം അതോടുകൂടി മനസ്സിലാവണം. അതിന് പിന്നെ അതിൽ നിന്ന് പിന്നെ ഒരിക്കലും വ്യതിചലിക്കേണ്ടി വരില്ല. ഇതിലൊരു വലിയ നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ഇതിലൊരു വലിയ നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപൽഘട്ടത്തിലും ഒരാൾ ശുദ്ധനാകില്ല. ഭൗതികമായ ബന്ധനത്തിൽ നിന്നുള്ളതാണ് സർവ്വക്ലേശം എന്നുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പൊ അങ്ങനെ ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതികത എന്ന് പറഞ്ഞത് അതൊരു സംഭവമല്ല, അത് ക്ഷണികമായിട്ടുള്ളതാണെന്നും അതിൽ നിന്ന് ഒരിക്കലും ആനന്ദം കിട്ടില്ല എന്നും പരമാനന്ദം നിൽക്കുന്നത് ഭഗവാനായിട്ട് നമ്മൾ ആത്മസാക്ഷാത്കാരം ലഭിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണെന്ന് ഒരു വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായ ക്ലേശങ്ങൾ നമ്മെ ബാധിക്കില്ല. അതിൽ നിന്ന് യഥാർത്ഥമായിട്ടുള്ള ഒരു മോചനം നമുക്ക് ലഭിച്ചിരിക്കും എന്നാണ് പറയുന്നത്. യോഗ പരിശീലനത്തെ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകും. നമുക്ക് ഒറ്റയടിക്ക് ബട്ടണിട്ട പോലെ ഭക്തി കിട്ടിയാല് ബട്ടണിട്ട പോലെ ബട്ടൺ പ്രസ് പോലെ നമ്മൾ സമാധി പൊസിഷനിലൊന്നും എത്തൂല. അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമുക്ക് ഒറ്റയടിക്ക് ഭക്തി ലഭിക്കില്ല, അതിനും പ്രാക്ടീസ് ആവശ്യമാണ്. അതിനെ പതുക്കെയാണ് നമ്മള് ഭൗതിക സങ്കല്പങ്ങളിലേക്ക് പതുക്കെ നമ്മൾ മുക്തനാകണം. യോഗ സിദ്ധാന്തത്തിൽ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. അപ്പൊ പതുക്കെ ഭൗതികമായിട്ടുള്ള സങ്കല്പങ്ങളിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നമുക്ക് പതുക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ആഗ്രഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടിയും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറഞ്ഞു വരും. അങ്ങനെയാണ് പതുക്കെ നമ്മൾ സമാധി എന്ന അവസ്ഥയിൽ എത്താം. യോഗത്തിന്റെ ഉപകരണങ്ങൾ ആസക്തരാകുന്നത് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടതുപോലെ പരിപൂർണനാവില്ല. അത് അടുത്ത പോയിന്റ്. കാരണം നമ്മളിങ്ങനെ യോഗയില് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നിയമ ആസന അങ്ങനെ പ്രാണായാമം ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ അറിയാണ്ട് നമുക്ക് കുറെ ആത്മീയ ഗുണങ്ങൾ ലഭിച്ചു തുടങ്ങും. അത് ഒറ്റയടിക്ക് സമാധി പൊസിഷനിൽ എത്തണ്ട. അതിനേ മുന്നേ തന്നെ ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി അറിയാതെ തന്നെ നമ്മളിൽ ദൈവിക ഗുണങ്ങൾ വളർന്നു വരും. അത് സ്വാഭാവികമാണ്. അതേപോലെ യോഗയിലും അഷ്ടാംഗ യോഗ പരിശീലനത്തിൽ നമ്മൾ ചെയ്യുന്നതോടുകൂടി അതിനോടായിട്ടുള്ള കുറെ ഗുണങ്ങൾ നമ്മളിൽ വരും. ആസക്തരാവരുത്. ആസക്തരായി കഴിഞ്ഞാൽ നമുക്ക് എന്താ പരിപൂർണ്ണം നമ്മ അവിടെ നിൽക്കും. നമ്മ അതാണ് വലിയ വലിയ സിദ്ധര് അതേപോലെ തന്നെ യോഗികൾ. നമ്മ പറഞ്ഞ യോഗികൾക്ക് അവർക്ക് പല അത്ഭുതങ്ങൾ കാണിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാവും. പക്ഷെ അത്ഭുതത്തിൽ അവർ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് മുന്നേറ്റം സാധ്യത കുറവായിരിക്കും. അപ്പൊ അങ്ങനെ നിൽക്കരുത്. അതാണ് പറഞ്ഞ ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അങ്ങനെ നിൽക്കരുത്, വീണ്ടും മുന്നേറാനുണ്ട്. അങ്ങനെ മുന്നേ സമാധി പൊസിഷനിലേക്ക് നമ്മൾ എത്തണം. അതാണ് ശരിക്കും അഷ്ടാംഗ യോഗയുടെ ലക്ഷ്യം. പക്ഷെ നമ്മൾ ഇവിടെ കാണുന്ന അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ യോഗാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിടെ എത്തണില്ല. അതിനെ മുന്നിൽ തന്നെ നമുക്ക് വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ശ്ലോകം. നിശ്ചയേന യോക്തൈവ്യ യോഗ്യ നിർവണ്ണ ചേതസാ സങ്കൽപ്പ പ്രഭവാൻ കാമ്യ ശക്തോ സർവാന ശേഷദാ മനസൈവേന്ദ്രിയ ഗ്രാമ്യം വിനയമ്യ സമന്ധതാം. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴി മാറുകയും അരുത്. മനസ്സിന് തോന്നിയ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. അപ്പൊ നമ്മള് ആ യോഗാഭ്യാസത്തിലേക്ക് കടക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്കൊരു ധൈര്യം, അതായത് നമ്മൾ അത് ചെയ്തിരിക്കും, ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ അത് ചെയ്തിരിക്കും, അതിൽ നിന്ന് പിന്മാറരുത്. അതിന് പറഞ്ഞു മനസ്സിനെ തോന്നിയ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കണം. നമുക്ക് മനസ്സിൽ പലതൊക്കെ തോന്നിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മളെ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ പല ഒരു സെക്കൻഡ് തന്നെ നമ്മൾ ആഗ്രഹങ്ങൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു സെക്കൻഡ് കിട്ടിക്കഴിഞ്ഞാൽ പല ചിന്തകളായിരിക്കും. അത് അങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചിന്തകളായിരിക്കും. പലതരം ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതിന് നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ആവശ്യം. പിന്നെ ഹൃദയംഗമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ നിറവേറ്റുന്നതുകൊണ്ടും എപ്പോഴും
സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ടും ഒരാൾ ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഉത്സാഹം ഉണ്ടാവണം, അതുപോലെ തന്നെ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. പിന്നെ സത്സംഗങ്ങൾ, ഭക്തന്മാര് ഗ്രൂപ്പിൽ, അപ്പൊ അതിൽ കുറെ കർമ്മങ്ങൾ നമുക്ക് നിറവേറ്റേണ്ടതുണ്ട്, ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ അത് സാത്വികമായിട്ട് കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ അല്ലെങ്കിൽ ഭക്തിയോഗ സാധനയിൽ നമുക്ക് വിജയം കൈവരിക്കാം. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കണം, അത് പെട്ടെന്നല്ല, പതുക്കെയാണ് നമ്മൾ ഉയരുന്നത്. പക്ഷെ എന്താണ്, നമ്മൾ അത് ചെയ്യണം. നമുക്കൊരു ലക്ഷ്യം മനസ്സിലാവും. നമുക്ക് 2 തരം ധർമ്മങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞ സ്വധർമ്മം, നമ്മൾ ഭൗതിക ലോകത്തിൽ സ്വധർമ്മത്തിൽ തന്നെ പറഞ്ഞാണ് രണ്ടും. അപ്പൊ എന്താണ്, ഒന്ന് പറഞ്ഞാൽ മൗലികമായിട്ടുള്ളത്, ഒന്ന് ഭൗതികമായിട്ടുള്ളത്. അതും മൗലികമായിട്ടുള്ളത് നമുക്ക് വേണ്ടി ചെയ്യേണ്ട ധർമ്മമാണ്. നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, നമ്മൾ ഭൗതിക ശരീരത്തിന് വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പക്ഷെ ഇപ്പോഴത്തെ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും മനസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യാന്ന് മാത്രമാണ്. ആ ആനന്ദം നമ്മൾ കറക്റ്റായിട്ട് ആനന്ദം അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. നമ്മളെ കഴിഞ്ഞ അധ്യായത്തിന്റെ എടുത്തോളൂ. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുള്ളവരൊന്ന് പറഞ്ഞിരിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഏതാണ്? ഭക്തിപൂർവമായ സേവന കർമ്മം. ഭക്തിപൂർവമായ സേവന കർമ്മം. ഭക്തിപൂർവം, അതായത് 2ാമത്തെ ശ്ലോകത്തിൽ അല്ലേ? 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതന്നെ, ഭക്തിയുതമായ സേവന കർമ്മമാണ്. 1ാമത്തെ ശ്ലോകത്തിലെ പ്രഭു, 1ാമത്തെ ശ്ലോകത്തിലെ ഭാവാർത്ഥം. 2ാമത്തേലല്ലേ? 1ാമത്തേല് ചോദ്യമല്ലേ ചോദിക്കുന്നത്? 1ാമത്തെ ചോദ്യം, 2ാമത്തെ ഉത്തരം. 2ാമത്തേല് ഉത്തരല്ലേ പറയുന്നത്? 2ാമത്തേല് ഉത്തരം. ഓക്കെ. അപ്പൊ പറയണത് എന്താണ്? ഭക്തിയുത സേവനമാണ് അല്ലെ? ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠ കർമ്മം. ഏറ്റവും ശ്രേഷ്ഠ കർമ്മം. ഓക്കെ. പിന്നെ അടുത്തത് ഒരാൾക്ക് എങ്ങനെ മനസ്സ് അജ്ഞാനത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് കാമ്യകർമ്മങ്ങളിൽ മുഴുകിയിരുന്നാലും വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ മോചന. കാമ്യകർമ്മത്തിലും നമ്മൾ പെട്ട് കഴിഞ്ഞാലും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കണം. അതാണ് വേണ്ടത്. അതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ പ്രാപഞ്ചിക ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ബന്ധനങ്ങളിൽ നമുക്ക് മോചനമാവണമെങ്കിൽ നമുക്ക് ശരീരമുള്ളത് കാരണം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ കഴിയില്ല. കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ശരീരം നിലനിർത്തി നമുക്ക് കർമ്മങ്ങൾ ചെയ്യണം. അതിൽ കൂടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഭക്തിയുത സേവനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ. എത്രാമത്തെ ശ്ലോകം? അത് 2ൽ തന്നെയാണ്. രണ്ടിൽ തന്നെയുണ്ട്. 2ന്റെ ഭാവാർത്ഥത്തിൽ വരുന്നുണ്ട് അതൊക്കെ. സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം 3 വ്യത്യാസമാണ്. മായാവാദി സന്യാസി നിർദ്ദിഷ്ട ചുമതലകൾ മുൻകൂർ ശുദ്ധീകരിക്കണ ആവശ്യമാണ്. കേവല ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തമാണ്. അപൂർണ ത്യാഗം അനേകം ജന്മങ്ങൾ എടുക്കും. വൈഷ്ണവ സന്യാസി പ്രക്രിയ തന്നെ ശുദ്ധീകരിക്കുന്നു. പ്രവൃത്തി നിർബന്ധമാണ്. ആത്മാവിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കണം. എല്ലാം കൃഷ്ണന് വേണ്ടി ഉപയോഗിക്കുന്നു. മായാവാദി അവ്യക്തമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നു. മായാവാദി സന്യാസിമാര് മെയിനായിട്ട് അവ്യക്തിഗത ബ്രഹ്മത്തെയാണ് ഉപാസിക്കുന്നത്. മറ്റേ വൈഷ്ണവ സന്യാസികള് വ്യക്തിഗത ബ്രഹ്മത്തെയാണ് ഉപാസിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് അതാണ്. വേര് കണ്ടെത്തണം, വേരിന് വെള്ളം ഒഴിക്കണം. അത് തന്നെ. അവര് പിന്നെ മാതാജി പറഞ്ഞിരുന്ന വേരിനെ അന്വേഷിക്കുന്നവരാണ് മായാവാദികൾ.
ഭക്തി ഇവരെന്താ ചെയ്യുന്നത്? വൈഷ്ണവ ഭക്തർ എന്താ പറയുന്നത്? വൈഷ്ണവ വെള്ളം സന്യാസികള് വെള്ളം ഒഴിക്കും. അവര് വേരിന് വെള്ളം ഒഴിക്കും. നേരിട്ട് വേരിനാണ്ട് വെള്ളം ഒഴിക്കും. അവര് വേര് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ വിരക്തി, ആസക്തി. അവര് വിരക്തിയിലാണ്. ആര്? മായാവാദി സന്യാസികൾക്കാണ് ഇമ്പോർട്ടൻസ്. മറ്റവർക്ക് ആസക്തിയിലാണ്. പിന്നെ ഉണ്ടല്ലോ ജ്ഞാനം, അല്ലേ? മായാവാദിക്കാര് അപൂർണത്യാഗം. പ്രവൃത്തിയാണ്. ഇവര് മായാവാദിക്ക് ജ്ഞാനവും വൈഷ്ണവർക്ക് പ്രവൃത്തി. പ്രവൃത്തിയാണ് ഇമ്പോർട്ടൻസ്. മറ്റവർക്ക് ജ്ഞാനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, ഹരേഷ് ഒന്നല്ലായില്ല. നിയന്ത്രിക്കുന്നു. എന്താ? മായാവാദി സന്യാസികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് മായാവാദി സന്യാസികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. ഭക്തന്മാരെന്താ ചെയ്യാ? അല്ലെങ്കിൽ വൈഷ്ണവ ഭക്തർ, വൈഷ്ണവ സന്യാസികൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നു. ഹരേഷ്ണ 6ാമത്തെ ശ്ലോകല്ലേ പ്രഭു? 6-ലുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഇതും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സ്ലൈഡ്സിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 6-ാം ശ്ലോകത്തിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൃഷ്ണബോധം, അടുത്ത ചോദ്യം എന്താണ്? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എല്ലാവരെയും സേവിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ഉള്ളതല്ലാതെ സംഭാഷണങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണന്റെ പ്രസാദമല്ലാതെ മറ്റൊന്ന് ഭക്ഷിക്കുന്നില്ല. കൃഷ്ണനുമായി ബന്ധപ്പെട്ടതല്ലാത്ത സ്ഥലത്ത് പോവില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. എല്ലാ ജീവജാലങ്ങളെയും അയാൾ സ്നേഹിക്കുന്നു. അയാൾ പശുവിനെയും ആനയെയും നായയെയും നായിമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയും കാണുവാൻ കഴിയുന്നു. ഞാൻ അങ്ങനെ എഴുതിയ അത് പണ്ഡിതൻ എന്നുള്ളതാണ്. ഇതില് പ്രഭു പറഞ്ഞതാണ് കുറച്ചും കൂടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് 7-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. 7-ാമത്തേൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവത് സേവനം ഒഴികെ മറ്റൊന്നിൽ അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കില്ല. കൃഷ്ണനെ കുറിച്ച് ഇല്ലാത്ത സംഭാഷണം കേൾക്കുന്ന അയാൾക്ക് ഇഷ്ടപ്പെടുകയില്ല. കൃഷ്ണപ്രസാദമല്ല എന്നിൽ ഭരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലം പോകാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഉള്ള അതൊക്കെയാണ് ശരിക്കും ഒരു വ്യക്തിയുടെ ആ ലക്ഷണങ്ങള്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ 9-ാം ശ്ലോകത്തിലുള്ളത് ആൻസർ അല്ലേ? അതും ഉണ്ട്. പക്ഷെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 7ഉം 8ഉം 9ഉം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് 7-ല് കറക്റ്റ് ആയിട്ട് ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ദിവ്യബോധം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കൃഷ്ണബോധം സിദ്ധിച്ച വ്യക്തികൾ തന്നെയാണ്. അതിൽ നമുക്ക് അതും പറയാം. ദർശനം, ശ്രവണം, അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി. പക്ഷെ നമുക്ക് എഴുതണമെങ്കിൽ കൂടുതൽ എഴുതാൻ പറ്റും. മെയിനായിട്ട് ബേസിക് ആയിട്ട് പറഞ്ഞ കൃഷ്ണബോധം സിദ്ധിച്ച വ്യക്തികളെ പറ്റി പറയുമ്പോൾ ഭാവാർത്ഥം വെച്ച് പറയുമ്പോൾ ഇതാണ് കൂടുതൽ കറക്റ്റ് ആയിട്ട് വരാം. അതായത് ഭഗവത് സേവനത്തിൽ ഒഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കില്ല. അതിന് നമ്മള് അംബരീഷ മഹാരാജാവിന്റെ കഥ ഒക്കെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. 5 പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ. താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കില്ല. ആരെ ബാധിക്കില്ല? അതാണ് പാപമാലിന്യം തീണ്ടാത്ത ആ വ്യക്തി പറ്റി പറഞ്ഞത്, ഭക്തനെ പറ്റി പറഞ്ഞത്. അടുത്ത ചോദ്യം എന്താ? ഒരു വ്യക്തിക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോൾ? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം സ്വയം കൃഷ്ണനെ സമർപ്പിക്കുമ്പോഴാണ് കൃഷ്ണാവബോധം. 17-ാമത്തെ ശ്ലോകം അല്ലേ? അതെ, 17 നേരിട്ട ആ ചോദ്യം തന്നെയാണ്. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്തിന് സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഓക്കെ, അടുത്തത്. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക സുഖ ആസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിത്തീരും.
ഓക്കെ. പരമസുഹൃത്ത് സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യ തത്വത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ആൻസർ ആണ് 25ാമത്തെ ആൻസർ ശ്ലോകം. 25ാമത്തെ ശ്ലോകം തന്നെ. അതെ, അതിന്റെ ആൻസർ 25ാമത്തെ ശ്ലോകമാണ് പ്രഭുജി. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ക്ലാസ് അനുഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് അനുഭവിക്കേണ്ടി വരും. അതിന്റെ ഷോർട്ട് കട്ട് അത്രേ ഉള്ളൂ. പ്രഭു 5ാമത്തെ ആൻസർ ഏതിലായിരുന്നു? ഏത് ശ്ലോകത്തിലാ വരുന്നത്? 10. എല്ലാരും ബുക്ക് വായിക്കണം കേട്ടോ. ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് ട്രൈ ചെയ്യാം എല്ലാവരും. പിന്നെ അടുത്ത ശ്ലോകം എന്താ? 8ാമത്തെ. എപ്പോൾ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ അതീതരായവരും മനസ്സ് തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. സദാ പരമപുരുഷനും ഒഴുകിയിരിക്കുമ്പോൾ. 25ാമത്തെ ശ്ലോകം. 25. അതായത് എല്ലാ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോൾ സകല ജീവജാലങ്ങളിൽ ക്ഷേമൈശ്വര്യങ്ങൾ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം തേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഓക്കെ. അടുത്തത് ശാന്തി ശ്ലോകം. പറയുന്നത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികൾക്കും സുഹൃത്തും അഭ്യുതകാംക്ഷയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധമുള്ള വ്യക്തി. 29ാമത്തെ ശ്ലോകം അല്ലെ? 29ാമത്തെ ശ്ലോകത്തിലാണ് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെ അധിപനും എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്നൊഴിഞ്ഞ് ശാന്തി നേടുന്നു. ഞാൻ ഇതിലില്ലാത്തൊരു കൂടെ ചോദ്യം ചോദിക്കട്ടെ. അതായത് ഇതില് ആത്മാവിനെ പറ്റി പറയുന്ന 2 ശ്ലോകങ്ങളുണ്ട്. ആത്മാവ് എന്താ പറയുന്നത്? ആത്മാവിന്റെ സ്വഭാവത്തെ പറ്റി പറയുന്നത് ആത്മാവിന് നാശമില്ല, അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, വിഘടിക്കാൻ പറ്റില്ല. ഈ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട് ശ്ലോകം. 2 ശ്ലോകമാണ് ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. അതെന്താ പറയുന്നത്? ഇല്ല, അതൊക്കെ 2ാം അധ്യായത്തിലാണ്. ഈ അധ്യായത്തിൽ പറയുന്നുണ്ട് ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. 13ഉം 14ഉം വായിച്ചു നോക്കിയൊന്ന്. ആത്മാവ് എന്താ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞില്ല. ഉണ്ടാവുന്നില്ല, കർമ്മം എന്താണ് ആത്മാവ്? 9 വാതിലുകളിൽ ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. അതാണ് എന്താണ് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെന്താണ് അവിടെ ഇരുന്നിട്ട് 14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ എന്റെ ചോദ്യവും കിട്ടി, ഉത്തരവും കിട്ടി. എന്താണ്? ആത്മാവല്ല ഇതൊന്നും ചെയ്യിപ്പിക്കുന്നത്. ആത്മാവ് കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലം ഉണ്ടാക്കുന്നില്ല. അപ്പൊ അത് ആരാ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പൊ നമ്മളെ ചുറ്റുപാടിനനുസരിച്ചായിരിക്കും നമ്മുടെ എല്ലാ പ്രവൃത്തികളും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അതിനെ പ്രേരിതനാവുന്നു ചെയ്യുന്നത് അല്ലെ? എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും ചെയ്യണം എന്ന് പറഞ്ഞ പോലെ.
അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. അതാണ് അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്. നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരു 100 പേര് എടുത്തു കഴിഞ്ഞാൽ ഒരു 80 പേരും ഫോളോവേഴ്സ് ആയിരിക്കും. ആര് എന്ത് ചെയ്യണം അതേപോലെ നമ്മൾ ചെയ്യും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു 10% ആൾക്കാരായിരിക്കും ലീഡേഴ്സ് എന്നുള്ള രീതിയിൽ നിൽക്കാം. മനസ്സിലായോ? കൺട്രോൾ ചെയ്യാനുള്ള കഴിവുള്ളവർ. അപ്പൊ ഇതാണ് പറഞ്ഞത്, ആത്മാവ് എന്ന് പറഞ്ഞത് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല. ചുറ്റുപാടാണ് ആ ആത്മാവിനെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. അതെന്ന് പറഞ്ഞത് ആത്മാവിന് ഒരു കർമ്മഫലങ്ങളും ഉണ്ടാകില്ല. നമ്മുടെ ശരീരത്തിന് തന്നെയാണ് ഈ കർമ്മഫലങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവ് ഏത് സമയത്തും പരമാനന്ദത്തിൽ തന്നെയായിരിക്കും. ഈ ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിൽ പോയിക്കാലും ആത്മാവ് പരമാനന്ദത്തിൽ തന്നെയായിരിക്കും. പക്ഷെ ആത്മാവിനെ അത് ഫീൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഫീലിങ്സ് ശരിക്കും പറഞ്ഞത്. ആ ഫീലിങ്സ് എടുത്താണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശുദ്ധിയായി മാറും. അതാണ് അതിന്റെ പ്രത്യേകത. ഓക്കെ, അടുത്ത ഇത് വായിക്കാം നമുക്ക്. 20 നമ്മൾ വെച്ചോടുത്ത് ഇത് കഴിഞ്ഞല്ലേ അല്ലേ? ക്ലിയർ ആയില്ലേ ഇത്? ഓക്കെ, നമുക്ക് 24ാമത്തെ ശ്ലോകം അല്ലേ ഇനി വായിക്കേണ്ടത്? 25. 25. ഓക്കെ, 25ാമത്തെ ശ്ലോകത്തിൽ പറയണത് ശൈനരൂപമേധം ബുദ്ധ്യോധൃതി ഗൃഹീതയാ ആത്മസംസൃപ്തമനകൃത്തോ നാകിം ചിത്തതി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയോടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മമുറപ്പിക്കുക, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാതെ. എങ്ങനെയാണ് നമ്മൾ ഈ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്? അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ എന്താണ്? ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധിയും ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം ആണ്. നമ്മള് കൺഫേം നമ്മൾ വിചാരിക്കണം ഞാൻ ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ അതിന് ഇന്ദ്രിയ വിഷയങ്ങളെ വിരമി. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. നമ്മളിങ്ങനെ കുറെ പഠിച്ചല്ലേ, യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ. അതിൽ പ്രത്യാഹാരം എന്ന് പറഞ്ഞത് എന്താണ്? ഇന്ദ്രിയങ്ങളെ പതുക്കെ പതുക്കെ പിൻവലിക്കുക. അതിനാണ് പ്രത്യാഹാരം എന്ന് പറഞ്ഞത്. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിൽ അയാൾക്ക് ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണബോധ പ്രവർത്തനം കൊണ്ട് ഈ അവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പം സാധിക്കും. അപ്പൊ എന്താണ്? ആ വ്യക്തിക്ക് ആ ആനന്ദം ലഭിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അതിന് നമ്മളെ ഭഗവാന്റെ പ്രസാദത്തിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മളിതിൽ. അതിന് ഞാൻ ജസ്റ്റ് കുറച്ച് 2 മിനിറ്റ് ഒരു സെക്കൻഡ് ഒരു കഥ പറയാം. അതായത് പ്രഭാത സ്വാമി ഇതേപോലെ തന്നെ പ്രസാദം മാത്രം ഭക്ഷിക്കുള്ളൂ. കാരണം അങ്ങനെ ആചാര്യനാണ്. അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് എവിടേക്ക് പോണ സമയത്ത് ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിമ്പിൾ ആയിട്ട് പ്രസാദം മാത്രം പ്രഭാത സ്വാമി കഴിക്കണം. അപ്പൊ അതിലൊരു എയർ ഹോസ്റ്റസ് ഉണ്ടല്ലോ, അവര് ഇതെന്താ കഴിക്കുന്ന അറിയാൻ പറ്റും. അപ്പൊ അല്ലെങ്കിൽ പ്രഭാതം എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിമ്പിൾ ആയിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും. അപ്പൊ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മുഴുവനുള്ള ഫ്രൂട്ട്സ് വാങ്ങിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചില മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്ന കത്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യും. അപ്പൊ ആ സമയത്ത് അതും ഇല്ലാത്തൊരവസ്ഥ കാരണം കൊണ്ട് പ്രഭാത് സ്വാമി സാധാരണ രീതിയിലുള്ള പ്രസാദം ചെറുതായിട്ട് കയ്യിലുണ്ടായിരുന്നു, അത് കഴിക്കുക. അപ്പൊ എയർ ഹോസ്റ്റസ് വന്നിട്ട് അതെന്താണെന്ന് വെച്ചിട്ട് ഒരു ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു. ജസ്റ്റ് നമ്മൾ ചെയ്യുമല്ലോ സാധാരണ രീതിയിൽ. അത് കഴിഞ്ഞു, ആ സബ്ജക്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ എയർ ഹോസ്റ്റസ് ഒരു ഭക്തിയായി മാറണം. ഇതിനൊരു കണക്ഷനും ഇല്ല. വീണ്ടും അവർ ഇംഗ്ലണ്ടിൽ വെച്ച് അവരെ കണ്ടുമുട്ടണമാണ്. അപ്പൊ അതാണ് പ്രസാദത്തിന്റെ പവറിനെ പറ്റിയാണ് പറയുന്നത്. അതാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞ ഏത് സമയത്താണ് നമുക്ക് കിട്ടണമെന്ന് അറിയില്ല ഭഗവാന്റെ കാരുണ്യം. പക്ഷെ നമ്മൾ അതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഇത് എന്ന് പറഞ്ഞാൽ അത്രയും ജീവിതങ്ങളിൽ അത്രയും ജന്മങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അത് കാരണം കൊണ്ടാണ് ആ ഗുരുവിനെ കണ്ടെത്താൻ കഴിയുന്നത്. നമുക്ക് എല്ലാവർക്കും ഏത് സമയത്ത് കണ്ടെത്താൻ കഴിയില്ല. ഒരു പർട്ടിക്കുലർ സമയം എത്തുമ്പോഴായിരിക്കും നമുക്ക് ഒരു ഗുരുവിനെ നേരിട്ട് കാണാനും അങ്ങനത്തുള്ള അനുഭവിക്കാനും നമുക്ക് കഴിയുണ്ടാവും. ആ വ്യക്തിനെ സംബന്ധിച്ച് അതറിയാണ്ടായാലും, കാരണം ആ ജന്മങ്ങളിൽ ചെയ്തു വെച്ചിട്ടുള്ള ബാലൻസ്. അതെന്ന് പറഞ്ഞ ഭക്തി മാത്രം നമുക്ക് എന്താണ് ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഈ പ്രാവശ്യം ഈ ജന്മത്തിൽ 10 ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം 11 വെട്ട് ചെയ്താൽ മതി. ഇപ്രാവശ്യം 99 ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം 1 ചെയ്താൽ മതി. അതാണ്. അപ്പൊ ഏത് സമയത്താണ് നമുക്കറിയില്ല. അതിന് നമ്മൾ പറയുന്നത് ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. അത് എന്ന് കംപ്ലീറ്റ് ആവുന്ന അന്ന് നമുക്ക് ആയ ലിബറേഷൻ, മോക്ഷം ഇതൊക്കെ നമുക്ക് ലഭിക്കും. ആ ഒരു വ്യക്തിയുടെ ആ വ്യക്തി ആ പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് കാരണം കൊണ്ടാണ് ആ പ്രഭുപാദർ സ്വാമിനെ കാണുമ്പോൾ തന്നെ പ്രസാദം പ്രഭുപാദർ സ്വാമിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് എടുക്കുന്നത്. കാരണം അത്രയും ഉള്ളിൽ അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞു. പിന്നെ ആ വ്യക്തിക്ക് അറിയണില്ല. പിന്നീടാണ് കഥകൾ നടക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ശ്ലോകം 26ാമത്തെ.
യതോ യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തോ നിയമേധാ താതാത്മേന വംശം നയേത് സംഭവാനെ സ്വഭാവനെ ചപലവും ചഞ്ചലുമായ മനസ്സ് എവിടേക്കാണ് അലഞ്ഞു നടക്കുന്നത് അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന്റെ അധീനതയിലാക്കിക്കൊള്ളണം. അപ്പൊ മനസ്സ് എന്ന് പറഞ്ഞത് ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ആ മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്തണം എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതിനെ പിടിച്ച് നമ്മളെ അധീനതയിലാക്കിക്കൊള്ളണം, ആത്മാവിന്റെ അധീനതയിലാക്കിക്കൊള്ളണം. അതിൻ്റെ ഉള്ള പരിശീലനമാണ് ശരിക്കും അഷ്ടാംഗ യോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധയാർന്ന ഇന്ദ്രിയങ്ങളെ കൃഷ്ണനെ സേവിക്കുന്നതിനുള്ള കൃഷ്ണബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണ് ഇതിനധികം യോഗ പരിശീലനത്തിന്റെ പരമമായ കാഷ്ടയും അത് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളെ നമ്മളെ അപ്പൊ പറഞ്ഞില്ല, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറയുന്നതിന്റെ അതിനൊരു വേറെ തിരിച്ചു പറയുന്നതാണ് ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ അത് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അല്ലാണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞ് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഗോസ്വാമി എന്നും ഈ ഇന്ദ്രിയങ്ങൾക്ക് കീഴടങ്ങുന്ന വ്യക്തിയാണ് ഗോദാസൻ എന്ന് പറയുന്നത്. രണ്ട് രീതിയിലാണ് നമ്മളെല്ലാവരും ഗോദാസനാണ്. കാരണം എല്ലാം നമ്മളൊക്കെ ഇന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതാണ് ഗോദാസൻ. ഗോസ്വാമി എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ. അത് തന്നെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. രണ്ടു തരം വ്യക്തികളുണ്ട്. അപ്പൊ നമ്മൾ ആവേണ്ടത് എന്താണ്? ഗോസ്വാമിയാണ് ആവേണ്ടത്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഗോദാസനാണ്. അടുത്ത ശ്ലോകം. പ്രശാന്ത മനസം ഹേനം യോഗിനം സുഖമുത്തമം ഉപേതി ശാന്തരജസം ബ്രഹ്മഭൂത കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് യോഗി അതീന്ദ്രാനത്തിൽ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. ഞാൻ പരമപുരുഷനായ ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണം നിന്ന് മുക്തനുമാണ്. അപ്പൊ ഇവിടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനിൽ ശരിക്കും കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ അതീന്ദ്രിയ ആനന്ദം. അപ്പൊ അതീന്ദ്രിയ ആ വേടി തന്നെ നമ്മൾ മനസ്സിലാക്കാൻ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ആനന്ദമാണ് അല്ലെ. അതിന് അതീന്ദ്രിയം ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ ആനന്ദമാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അയാൾ രജോ ഗുണത്തിന് അതീതൻ. രജോ ഗുണം നമുക്കൊരു 3 ഗുണങ്ങൾ എന്നാണ്, സത്ത് രജസ് തമസ്, അങ്ങനെ 3. പക്ഷെ രജോ ഗുണം ഇതിൽ മെയിൻ ആയിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രജോ ഗുണമാണ് ഭൗതിക പ്രകൃതിയിൽ ഏറ്റവും കൂടി നിൽക്കുന്നത്. അതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ ചിന്തിച്ചറിയ എല്ലാവർക്കും ആഗ്രഹങ്ങളായിരിക്കും അല്ലെ, വളരെ ആസക്തിയായിരിക്കും പല കാര്യങ്ങളും. അത് രജോ ഗുണമാണ് സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. അതിന് രജോ ഗുണമാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് രജോ ഗുണം എന്ന് പറയാം. കുറച്ച് സത്വ ഗുണം ഉണ്ടാവും, കുറച്ച് തമോ ഗുണം ഉണ്ടാവും. ജനറൽ ആയിട്ട് എടുക്കുമ്പോൾ ഒരു 80% രജോ ഗുണമായിരിക്കും, 10% സത്വ ഗുണമായിരിക്കും, 10% തമോ ഗുണമായിരിക്കും. അപ്പൊ അതിന് രജോ ഗുണം ഉള്ളവരായിരിക്കും കൂടുതൽ പേരും. അപ്പൊ രജോ ഗുണമുള്ള വ്യക്തികൾക്ക് ഇങ്ങോട്ടും മാറാം ഇങ്ങോട്ടും മാറാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൂടുതലും സത്വഗുണത്തിലേക്ക് മാറുകയും സത്വഗുണത്തിൽ പിന്നെ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യണം. അടുത്ത ശ്ലോകം. യുജ്ഞേനം സദാത്മാനം യോഗി വിഗത കൽമഷാം സുഖേന ബ്രഹ്മ സമ്പർശ അത്യന്തം സുഖമസ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്ര സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. കണ്ട, ഭഗവാനെ സേവിക്കുന്നതിലൂടെയാണ് നമുക്കായ പരമാനന്ദം ലഭിക്കുന്നത്. അതിന് അത്യുന്നതമായ അവസ്ഥ എന്ന് പറഞ്ഞത് ഭഗവാനെ സേവിക്കുക. അപ്പൊ കിട്ടണാണ് പ്രേമം. ഞാൻ പറഞ്ഞു ഇന്നലെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്ന 3 രീതിയാണ്. ഒന്ന് ഭഗവാനെ പറ്റി അറിയാം അല്ലെ, ഫസ്റ്റ് ലെവൽ. ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഭഗവാനെ പറ്റി അറിയണം. പിന്നെ എന്താണ്? അതിന്റെ അറിഞ്ഞാൽ മാത്രം പോലെ പിന്നെ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പിന്നെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ഗുണവും കിട്ടും അല്ലെ. അതാണ് പ്രേമം. അതാണ് പറഞ്ഞ ആനന്ദം. അങ്ങനെ 3 കാര്യങ്ങളാണ്. അതിന്റെ പേര് തന്നെ അതിനുണ്ട്. ഒന്ന് സംബന്ധം, ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുക. പിന്നെ അഭിജ്ഞേതം എന്നാണ് പറയുന്നത്. എനിക്ക് അതിന്റെ കറക്റ്റ് വേർഡ് ഓർമ്മ വരുന്നില്ല. അപ്പൊ അവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസസ്സ് ആണ് ശരിക്കും നടക്കുന്നത്. എങ്ങനെയാണ് ഭക്തിയിലേക്ക് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന രീതി, അതാണ് അതിൽ വരുന്നത്. പിന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അതിന്റെ ഒരു ഔട്ട്പുട്ട് കിട്ടും. അതാണ് പ്രേമം. അതാണ് പറയുന്നത്. അങ്ങനെ എത്തുമ്പോഴാണ് പരമാനന്ദത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത്
സർവഭൂത സദത്മാനം സർവഭൂത ചാത്മനി ഈഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനം. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവ്വജീവികളിലും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരംപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അതാണ് നമുക്കറിയാം, പ്രഹ്ലാദ് മഹാരാജന്റെ കഥ ആലോചിച്ചാൽ എന്ന് പറയാം, ഭഗവാൻ എല്ലായിടത്തും കാണും അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആ യോഗി എന്താണ്? യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അപ്പൊ നമ്മളിൽ എല്ലാവരും ഉള്ളില് ഭഗവാനുണ്ട്, ആ പരമാത്മാവുണ്ട്. പിന്നെ സർവ്വജീവികളിലും എന്നിലും കാണുന്നു. ഭഗവാനെ നോക്കുമ്പോ ഭഗവാനിൽ ഈ എല്ലാ ജീവജാലങ്ങളെയും കാണാൻ പറ്റും. ഒന്ന് നമ്മുടെ ഉള്ളില് ഭഗവാനെ കാണാം, പിന്നെ ഭഗവാനെ നോക്കുമ്പോ ഭഗവാന്റെ ഉള്ളിലെ എല്ലാ ജീവജാലങ്ങളെയും കാണാൻ പറ്റും. മനസ്സിലായി? ആ ഒരു ലെവല് അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർ പരംപുരുഷൻ എവിടെയും കണ്ടെത്തും. അപ്പൊ എവിടെ ചുറ്റുപാട്, അതാണ് തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഭക്തന്റെ ക്വാളിറ്റിയാ പറയുന്നത്. എവിടെയും ഭഗവാനെ കാണാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടാവും. കാരണം ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ് അല്ലെ. അതാണ് വ്യക്തിഗത ഭാവം എന്ന് പറഞ്ഞത് അതാണ് അല്ലെ. പിന്നെ എന്നാലോ നമ്മുടെ ഉള്ളിൽ നിൽക്കാണ്. അതിന് ഭേദ്യ അഭേദ്യ ബന്ധം എന്ന് പറയുന്നത് രണ്ടിലും, അതായത് ഭിന്നമാണ് അഭിന്നമാണ് ആ ഒരു അവസ്ഥ അതാണ് ഇതില് പറയുന്നത്. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അപ്പൊ അത് കണ്ടു. കൃഷ്ണബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെ അവിശ്വാസിയുടെ ഹൃദയത്തിൽ കൃഷ്ണനെ സാധിക്കാൻ പറ്റും. അപ്പൊ വിശ്വാസിയാണ് അവിശ്വാസി എന്നുള്ള ഒരു കാര്യമില്ല. അവൻ വിശ്വാസിയാണല്ലോ, അതിൻ്റെ ഉള്ളിൽ, അത് കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അവന്റെ ഉള്ളിലും ഭഗവാനുണ്ട്. അങ്ങനെ കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഭക്തൻ എന്ന് പറയുന്നത്. സർവ്വഭൂതങ്ങളിലും പരമാത്മാവ് സാന്നിധ്യമുണ്ട്. സർവ്വചരാചരങ്ങളിലും, എല്ലാ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാത്തിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഭഗവാന് മൗലികമായി രണ്ട് ശക്തികളാണുള്ളത്, ആത്മീയ ശക്തിയും അധമമായ ഭൗതിക ശക്തിയും. ഭഗവാനെ ജനറൽ ആയിട്ട് ജസ്റ്റ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ രണ്ട് അപ്പുറത്തിരിക്കുന്ന രണ്ട് ശക്തികൾ എന്ന് പറഞ്ഞത് ഒന്ന് ആത്മീയ ശക്തിയും ഒന്ന് അധമമായ ഭൗതിക ശക്തിയും. ഈ ഭൗതികത നിയന്ത്രിക്കുന്നത് ഭൗതിക ശക്തിയും, ഇപ്പുറത്തുള്ള ആത്മീയ ശക്തിയെ നിയന്ത്രിക്കുന്നത്, ആത്മീയമായിട്ടുള്ള ലോകത്തെ നിയന്ത്രിക്കുന്നത് ആത്മീയ ശക്തിയും. ഒന്ന് ആത്മീയ ലോകത്തെ നിയന്ത്രിക്കുന്നു, ഒന്ന് ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നു. അതിന് ജനറൽ ആയിട്ട് നമ്മൾ പറയുന്നത് ഒന്ന് ദുർഗാദേവി, ഇപ്പുറത്തുള്ളത് രാധാറാണി, ജനറൽ ആയിട്ട് പറഞ്ഞു. പിന്നെ അതിൽ കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്. ഭഗവദ്ദാസന്മാരെന്നറിയപ്പെടുന്ന യോഗി അവരെ സമദൃഷ്ടിയോടാണ് വീക്ഷിക്കുന്നത്. അതായത് എന്താണ്? വിശ്വാസി അല്ലെങ്കിലും അവിശ്വാസിയാണെങ്കിലും എല്ലാ ചരാചരങ്ങളെയും ആ വ്യക്തി കാണുന്നത് ഒരേ സൃഷ്ടിയിൽ, ഒരേ രീതിയിലായിരിക്കും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കും. ഈ ശരീരം എന്ന് പറഞ്ഞത് അവർ ചെയ്ത കർമ്മങ്ങൾക്ക്, അവർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം. അത് അയാൾ ചെയ്ത് അവരെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നായായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ നായാവാൻ ആഗ്രഹമുള്ളത് കാരണം കൊണ്ട് അവർക്ക് നായായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദേവനാണ് ആഗ്രഹം വെച്ചാൽ ദേവനായിട്ട് അതുപോലെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അത്രയേ ഉള്ളൂ. അതിൽ വേറെ കാര്യം, ഇപ്പൊ നമ്മളൊരു സ്വന്തം അച്ഛനമ്മ, നമ്മളെ ഫ്രണ്ട്സ് ആരെങ്കിലും അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്ന അമേരിക്കയിൽ പോകണു, ഇംഗ്ലണ്ടിൽ പോകുമ്പോൾ ആഗ്രഹിക്കുന്നവർ ഇംഗ്ലണ്ടിൽ പോകണു, കേരളത്തിൽ ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കുന്നവർ കേരളത്തിൽ ചുറ്റിക്കറങ്ങും അല്ലേ. പക്ഷെ അവൻ എന്റെ ബന്ധു അല്ലെങ്കിൽ അവൻ സുഹൃത്തുന്നു, അത്രേ ഉള്ളു വ്യത്യാസം. അവന് അത് ഇഷ്ടം, അവൻ അങ്ങോട്ട് പോയി. ഇവന് ഇത് ഇഷ്ടം, ഇവന് ഇഷ്ടം. പക്ഷെ അവരെ നമ്മൾ മാറ്റി നിർത്താൻ പറ്റില്ല. അത് അവരുടെ ആഗ്രഹവും അവരുടെ കർമ്മത്തിന്റെ ഫലവുമാണ് അവർക്ക് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 30ാമത്തെ ശ്ലോകം. യോ മേ പശ്യന്തി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല. അപ്പൊ അതാണ് ഭക്തന്. ഭഗവാൻ പറയേണ്ട എല്ലാവരെയും ഞാൻ സമഭാവനയോടെയാണ് കാണുന്നത് പറഞ്ഞാലും ഭക്തനോട് ഭഗവാന് ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കാരണം ആ സത്യം ഭഗവാൻ എന്താണെന്ന് ആ ഭക്തന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആ വ്യക്തി എനിക്ക് അവൻ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയുന്നത്. കാരണം ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ നിലനിൽക്കുന്നത്. പരമമായിട്ടുള്ള സത്യം ആ വ്യക്തിക്ക് മനസ്സിലാകുകയും അപ്പൊ അതെന്ന് പറഞ്ഞാൽ അവന് എനിക്ക് നഷ്ടപ്പെടുകയില്ല. കാരണം ഒരു ഭക്തന് വേണ്ടിയാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. അതിന് പരിത്രാണായം സാധൂനാം വിനാശായ ചതുഷ്കൃതം. പരിത്രാണാണ് ആദ്യ ആരാ? സാധൂനാം, അതായത് ഭക്തന്മാരെ രക്ഷിക്കാന്നതാണ് ഭഗവാന്റെ പ്രൈം ഡ്യൂട്ടി. അതെന്ന് പറഞ്ഞു. അപ്പൊ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഉള്ളത്. അതാണ് നമ്മൾ ഭക്തിയിൽ പറയുമ്പോൾ പറയണത്, പറയില്ല ഭക്തന്റെ എന്ന് പറയും. കാരണം ഒരു ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതാണ് നമ്മളെ ഭക്തന്മാരെ
നമ്മള് ഭക്തന്മാരെ അനുഗ്രഹം നമ്മൾ നേടണം എന്ന് പറഞ്ഞു. ആ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. ഭക്തന്മാരെ ആജ്ഞകൾ കേൾക്കാനാണ് ഭഗവാൻ ഇഷ്ടം. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മള് ഭഗവാൻ ശരിക്കും ഭക്തന്മാരെ ആജ്ഞകൾ കേൾക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ നിൽക്കുന്നത്. അതാണ് ഒരു ഭക്തന്റെ ലെവൽ എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പോയിന്റ് പറഞ്ഞു വരുന്നത്. പിന്നെ ആ ഭക്തന്റെ ക്വാളിറ്റി പറഞ്ഞത് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചന. എന്താണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദിശനായിരിക്കുന്ന ആദ്യ പുരുഷനെ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ബ്രഹ്മസംഹിതയിലുള്ള ഒരു ശ്ലോകമാണ് അത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനെ സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമിച്ഛന്തി ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അപ്പൊ എന്താണ് പറഞ്ഞത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിരുന്ന ആദിമ പുരുഷനെ ഗോവിന്ദനെ ഭജിക്കുന്നു. ഭക്തന്റെ ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ വാഴുന്നത്. അപ്പൊ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ വാഴുന്നത്. അതെങ്ങനെ ആ ഭക്തനെ പറ്റി വർണ്ണിക്കാണ് ബ്രഹ്മസംഹിതയില്. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ, പ്രേമം എന്ന് പറഞ്ഞാൽ വ്യക്തി അല്ലെ, അതുകൊണ്ട് അഞ്ജനം കൺമേഷി അല്ലെ, ആ കൺമേഷി കൊണ്ട് കണ്ണു എഴുതിയ ദൃശ്യനായിട്ടുള്ള അത്ര അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ്. അപ്പൊ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നാണ് അത് ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ കൃഷ്ണബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിഷ്ഠിക്കുന്നതായിട്ട് കാണുന്നു. കൃഷ്ണബോധം എന്നാൽ കൃഷ്ണനിലേക്കുള്ള പ്രേമം വളർത്തിയെടുക്കലാണ്. കൃഷ്ണബോധം എന്ന് പറയുമ്പോ നമ്മൾ എന്താണ് ഭഗവാനിലുള്ള പ്രേമം വളർത്തിയത്. അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. അപ്പൊ സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. അപ്പൊ എന്താണ്? അതായത് മുക്തി എന്ന് പറയുമ്പോൾ എന്നാൽ ഭൗതിക ലോകത്തിൽ നമ്മൾ രക്ഷപ്പെടൽ മാത്രമേ ഉള്ളൂ അല്ലെ. അതിന്റെ അപ്പുറത്താണ് പ്രേമം. അപ്പൊ മുക്തി കിട്ടിയതിന് ശേഷമാണ് ഭക്തി വരുന്നെന്ന് പറയാം ശരിക്കും പറഞ്ഞു. അപ്പൊ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിടല്. അവിടെ നിന്ന് പിന്നെ ഭക്തി സ്റ്റാർട്ട് ചെയ്യണം നമുക്ക്. അതാണ് നമ്മളിപ്പോ ഭഗവാന്റെ കാര്യം പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ പറയും ഭഗവാൻ അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാതും ഭഗവാൻ എടുത്തു കൊണ്ടുപോകുന്നു പറയും. സത്യം പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ അവിടെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്തന്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുള്ളൂ. അപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകില്ല. അപ്പൊ അവിടെ തന്നെ ആ ക്ലിയർ സബ്ജക്റ്റ് ആയി. സംഗതി പറഞ്ഞത് തന്നെ ശരിയാണ്. അത് കാരണം ചില ഒരു കൃഷ്ണന്റെ ഫോട്ടോ ഒന്നും വെപ്പിക്കൂല, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കില്ല, ഭഗവാൻ അത് ചെയ്യണ്ടെന്നൊക്കെ പറയും. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പറയുന്നത് ബേസിക്കായിട്ട് അത്രയും ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ ഓരോന്നും മാറ്റും. നമ്മളേക്ക് ലാസ്റ്റ് നമ്മളെ ധനം അടക്കം മാറ്റും. അതിന് പ്രഭുപാദ സ്വാമിയുടെ കഥ ഉണ്ട്, പല അനവധി ഉണ്ട് നമുക്ക് ചിന്തിക്കാൻ. അതിപ്പോ നമുക്കറിയാം ആരാണ് കുചാലിന്റെ കഥ, അങ്ങനെ പല കഥകളും നമുക്ക് അതിനോട് ബന്ധപ്പെട്ട്. ഇവൻ നാരദന്റെ മുൻജന്മ കഥ അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭഗവാൻ ഓരോന്ന് എടുത്തു കളയുന്നതാണ്. ഭഗവാൻ അത്രയും നമ്മളെ അറ്റാച്ച്മെന്റ് കൊണ്ടുവരാൻ വേണ്ടി. അപ്പൊ അതേപോലെ തന്നെ ദ്രൗപദിയുടെ കഥ അറിയാം അല്ലെ, എല്ലാതും എടുത്തുകൊണ്ട് കളയും. അപ്പൊ അവിടെ ഭഗവാൻ അത്ര ഭക്തന് വേണ്ടി ഭഗവാൻ ആ ഭക്തനെ കംപ്ലീറ്റ് പ്യൂരിഫൈ ചെയ്തുകൊണ്ട് എടുക്കുകയാണ് ഭൗതിക ലോകത്തിൽ നിന്ന്. അതാണ് പ്രത്യേകത. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമാണ് അൾട്ടിമേറ്റ്. ഭക്തനെ ഭഗവാനെ ദർശിക്കാൻ ഒരു നിമിഷം പോലും ഇരിക്കേണ്ടി വരുന്നില്ല. അയാൾ ക്ഷണനേരം പോലും സ്വഹൃദസ്നെ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യെന്നൊരു അവസ്ഥ ചെയ്യും. ഒരു മത്സ്യത്തെ പിടിച്ച് പുറത്തിടുന്ന പോലെ അവസ്ഥയായിരിക്കും. ഭഗവാൻ ഇല്ലെങ്കിൽ ആ മത്സ്യം പടയ്ക്കും കിടന്നു, മനസ്സിലായോ? അതായത് ആ ജീവാത്മാവ് പടയ്ക്കും. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ. അത്ര അറ്റാച്ച്മെന്റ്. ആ ഭക്തനെ പിന്നെ എന്താണ് ഭൗതിക ലോകത്തിൽ നിലനിർത്തുന്നത്. ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയും ഭഗവാൻ. വളരെ സിമ്പിളാണ്. അപ്പോൾ ധനവും ഇതൊക്കെ നമ്മളിങ്ങനെ അവിടുന്ന് പോകും. കാരണം അത് അത്രയും ലെവലിൽ എത്തിയ ഭക്തന്മാർക്കാണ്. അതാണ് ശുദ്ധ ഭക്തർ എന്ന് പറയുന്നത്. ആ ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് സംഭവിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ്, അതൊരു നിർഭയത്വം എന്ന് പറഞ്ഞു, ഭഗവാനാണ് പിന്നെ എല്ലാതും ഏറ്റെടുക്കുന്നത്. ഓക്കെ. സർവഭൂതാസ്തദം യേമാം ഭജന്തേ ത്വദാം സ്ഥിത സർവത്ര വർത്തമാനോപി സയോഗിമയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാത്മാവിന്റെ ഈ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. പരമാത്മാവിന്റെ രൂപം എന്താണ്? ചതുർഭുജ രൂപമാണ് അല്ല. നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം എന്താണ്? ശ്യാമസുന്ദര രൂപമാണ്. അപ്പൊ ചതുർഭുജ രൂപത്തിലാണ്. അതെന്താണ്? നമ്മളെ ക്ഷീരോദായ വിഷ്ണു. അപ്പൊ അങ്ങനെ ഹൃദയത്തിൽ വാഴുന്നുണ്ട്. അപ്പൊ
അപ്പൊ എല്ലാതും ഭഗവാന്റെ അവതാരങ്ങളാണ്. ഭഗവാന്റെ അവതാരങ്ങൾ പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരെണ്ണം പറയുന്നത് നമ്മൾ ഭൗതികമായിട്ടുള്ള അവതാരങ്ങളുണ്ട്, പിന്നെ ആത്മീയമായിട്ടുള്ള അവതാരങ്ങളുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോൾ അതിൽ തന്നെ വരുമ്പോഴാണ് നമ്മൾ ലീലാവതാരങ്ങളൊക്കെ വരുന്നുണ്ട്, അത് വേറെ. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള അവതാരങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള അവതാരങ്ങളിൽ വരുന്നതാണ് ഗർഭോദായിശായ വിഷ്ണു, ക്ഷീരോദായിശായ കൃഷ്ണു. ഭൗതികമായിട്ടുള്ള അവതാരങ്ങളിൽ വരുന്നതാണ് പരമശിവൻ, അതേപോലെ തന്നെ മറ്റുള്ള ദേവഗണങ്ങളൊക്കെ കുറെ, എല്ലാവരും അല്ല പലതും അതിനോട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ വിഷ്ണു ഒന്നെങ്കിലും അവിടുത്തെ നിശ്ചയമായും സർവ്വവ്യാപിയാത്രി ഏകരൂപിയാണെങ്കിലും തന്റെ അജിന്റെ ശക്തി കൊണ്ട് അവിടെ നിന്ന് എല്ലായിടത്തും വാഴുന്നു. ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞത് അവതരിക്കുന്ന അല്ലെ, മുകളിൽ നിന്ന് വരുന്ന അവതാരമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് സൂര്യനെ പോലെയാണ് അതിനെ സങ്കല്പിച്ചിരുന്നത്. സൂര്യൻ എന്താണ്? നമുക്ക് സൂര്യൻ കാലത്ത് എവിടെയായിരിക്കും? കിഴക്കായിരിക്കും, ഉച്ചയ്ക്ക് മുകളിലായിരിക്കും, വൈകിട്ടാകുമ്പോഴേക്കും പടിഞ്ഞാറായിരിക്കും അല്ലെ. പക്ഷെ എന്താണ്? സൂര്യൻ ഒന്നേ ഉള്ളൂ. നമ്മളെ നോക്കണ അനുസരിച്ച് നമ്മൾ സൂര്യൻ അവിടക്കാണ് ഇവിടക്കാണ് ഇവിടക്കാണ് അന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ആയ അവസ്ഥയാണ് ഭഗവാൻ സർവ്വവ്യാപിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം പറയുന്നത്. അടുത്ത ശ്ലോകം. ആമൈ പൗമേന സർവത്ര സമം പശ്യന്തി അർജുന സുഖം വായതി വാ ദുഃഖം സയോഗി പരമോ മദഃ. അർജുന, അല്ലയോ അർജുന, എല്ലാ ജീവജാലങ്ങളും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായിക്കൊണ്ട് സമഭാവനയോടെ വർദ്ധിക്കുന്നവനാണ് ഉത്തമയോഗി. ഇത് പറഞ്ഞ ഇല്ല, ഓക്കെ. അപ്പൊ എന്താണ്? എല്ലാത്തിനെയും സദൃശ്യനായിക്കൊണ്ട്, അത് ദുഃഖത്തില് എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യമായി കണ്ട്. അത് ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഭക്തനെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ദുഃഖം അവന്റെ ദുഃഖമായിട്ട് തോന്നും, മറ്റുള്ളവരുടെ സുഖം അവന്റെ സുഖമായിട്ട് തോന്നും അല്ലെ. അതാണ് സാധാരണ ഒരു ഭക്തൻ എന്ന് പറയുന്നത്, സാത്വികഗുണമുള്ള വ്യക്തികൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ളവരുണ്ടെങ്കിൽ അടുത്ത ലെവലിൽ എന്ന് പറയുമ്പോ മറ്റുള്ളവരെ സുഖം എന്റെ സുഖമായിട്ട് ബന്ധമില്ല, എന്റെ സുഖം മാത്രമേ എനിക്ക് സുഖം, അവന്റെ ദുഃഖം അവന്റെ ദുഃഖം, എന്റെ ദുഃഖം എന്റെ ദുഃഖം, ആ റേഞ്ച്. അടുത്ത റേഞ്ച് എന്ന് പറയുമ്പോൾ എന്താണ്? അടുത്ത ടൈപ്പ് വിഭാഗം എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് മറ്റുള്ളവരെ ദുഃഖം എന്റെ സുഖമായിട്ട് മാറാം. അതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പൊസിഷൻ. അപ്പൊ ഇവിടെ പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായിക്കൊണ്ട് സമഭാവനയോടെ വർദ്ധിക്കുന്നവനാണ് ഉത്തമയോഗി. അപ്പൊ ആ ഭക്തന്റെ ഓരോ ക്വാളിറ്റീസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബദ്ധനായ ജീവാത്മാവിൽ താനും ഭഗവാനുള്ള ബന്ധം വിസ്മരിപ്പിക്കുകയാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ത്രിവിധ ക്ലേശങ്ങൾ നമ്മളത് പറഞ്ഞല്ലേ കുറച്ചു ദിവസം മുന്നേ. ത്രിവിധ ക്ലേശങ്ങൾ എന്താ? അതൊക്കെ ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ആദിഭൗതികം, ആദിദൈവികം, അതല്ലേ? അതെ, ആദിഭൗതികം, ആധ്യാത്മികം. ആദിഭൗതിക, ആധ്യാത്മികം, ആദിദൈവികം. അങ്ങനെ 3 തരം ക്ലേശങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ട്? ഭഗവാനായിട്ട് ബന്ധം വിസ്മരിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വന്നുകൊണ്ടിരിക്കും. കൃഷ്ണബോധമുള്ള ഒരാൾക്ക് കൃഷ്ണബോധം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. കൃഷ്ണബോധം അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ്. കൃഷ്ണബോധം ഉണ്ടായി നമുക്ക് കുറച്ചെങ്കിലും അറിവ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരും പറഞ്ഞു കൊടുക്കണം. അത് ലാസ്റ്റ് ആകുമ്പോൾ അതിനെപ്പറ്റി നേരെ ഓപ്പോസിറ്റും പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ആർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. ഭക്തി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കോ ഭക്തി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഭക്തി തന്നെ പോകും. അതാണ് അതിന്റെ പ്രത്യേകത. കൃഷ്ണബോധമാകേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഏവരെയും ബോധിപ്പിക്കേണ്ടിയിരിക്കുന്ന ഉത്തമ യോഗി എത്രേ. ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകൻ. അതാണ് ഉത്തമ യോഗി. നമ്മളെ ലെവലൊന്നും അല്ല കേട്ടോ ഇതിപ്പോ പറയുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ നാരദ മഹർഷിയുടെ കഥ അറിയാം അല്ലെ, വാൽമീകിനെ മാറ്റിമറിച്ചാണ്, മനസ്സിലായോ? അപ്പൊ അതൊക്കെ അവർക്ക് പറ്റും. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടപ്പോൾ നമ്മൾ വാൽമീകിനെ പോലെ ആയി മാറും, മനസ്സിലായി? അതാണ് നമ്മുടെ ലെവൽ. അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ലെവൽ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ് എന്നാൽ ശരി ഞാൻ എല്ലാവരും കൊണ്ട് ഇപ്പൊ തന്നെ എന്തുകൊണ്ട് ആത്മീയ ലെവലിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം, മനസ്സിലായി? അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് പോയതിന് ശേഷമായിരിക്കണം നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ലെവൽ കനിഷ്ക ലെവൽ എന്ന് പറയും. നമ്മുടെ ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നമ്മൾ കുറെ കാര്യം ഇപ്പൊ ഇത് തന്നെ ഈ ക്ലാസ് നമ്മൾ കേൾക്കുന്നുണ്ട്, കുറച്ച് തന്നെ യുക്തിവാദികളുടെ ക്ലാസ്സുകൾ കേൾക്കുന്നേക്കാം, നമ്മൾ മാറും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് കനിഷ്ക ലെവൽ എന്ന് പറയുന്നത്. ആ ലെവലിൽ നിന്ന് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം നമ്മൾ. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ് ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ അതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മനസ്സുറയ്ക്കും.
പിന്നെ നമ്മൾ മാറ്റാൻ പറ്റില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതേപോലെ തന്നെ ആഗ്രഹം ഉണ്ടാവുകയും വേണം. ആ ആഗ്രഹം നമ്മളിൽ ഉണ്ടായാലേ നമുക്കത് ഭരിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ജ്ഞാനം കൊണ്ട് നമുക്കൊരു ഗുണമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. ദാനത്തിന്റെ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണബോധമുള്ളവനാക്കി ആവുന്ന യജ്ഞത്തിൽ വരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. അപ്പൊ അവിടെ എന്ന് പറയുമ്പോഴും ഒരു വിജന സ്ഥലത്ത് പോയിരുന്ന ഒരു നല്ല യോഗി തന്നെയാണ് അല്ലെ. കുറെ സന്യാസിമാര് നമുക്കറിയാം. ഇപ്പൊ ഋഷികേശിലായാലും അതുപോലെ തന്നെ ഹരിദ്വാറിലായാലും അങ്ങനത്തെ ആത്മീയമായിട്ടുള്ള സ്ഥലങ്ങളിൽ അവർ ചെന്ന് വിജനമായിട്ട് സ്ഥലത്തിരുന്ന് യോഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരേലും ബെറ്റർ ആണ് ഒരു ഭക്തൻ എന്നാ പറയുന്നത്. ഒരു ഭക്തനെ സംബന്ധിച്ച്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അപ്പോഴൊരു സെൽഫിഷ്നെസ് ഉണ്ട് അല്ലെ. ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ട്. ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാവർക്കും അത് കൊടുക്കണം എന്നാണ് ചിന്തിക്കുന്നത്. ആ ലെവലിന് ഭക്തനും മറ്റുള്ള സന്യാസി സമ്പ്രദായത്തിനും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പൊ ആ ലെവലിലിരിക്കും. കാരണം ഭഗവാന് അങ്ങനെ ആരോടും പക്ഷപാതം ഒന്നുമില്ല. ഇന്നത് ശരിയില്ല, അന്നത് എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ ചെയ്യണമെന്ന് എന്തിനാണ്? എല്ലാവർക്കും പരമാനന്ദത്തിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ആ ഒരു കമ്പാരിസൺ ആണ് അതിൽ പറഞ്ഞത്. 31ാമത്തെ ശ്ലോകം. അർജുനുവാച യോയം യോഗസ്തയ പ്രോക്ത സാമാന്യ മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലാസ്ഥിതം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്സിലായി എനിക്ക് താങ്ങുന്നതല്ല എന്നും തോന്നുന്നു. അപ്പൊ അത് ഭഗവാൻ അർജുനോട് പറയും. നമ്മളെ ലെവൽ തന്നെയാണ്. അർജുനൻ പറയുന്നതാണ് ഇതൊക്കെ സംഗതിയൊക്കെ കേൾക്കാനൊക്കെ രസമാണ്. പക്ഷെ എന്താണ്, ഇത് പ്രാക്ടിക്കൽ ആക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചഞ്ചല മനസ്സാണ്. നമ്മളെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ പല പല ആഗ്രഹങ്ങൾ പല ചിന്തകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അത് ബുദ്ധിമുട്ടല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നത്, യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് കലികാലത്ത് ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. അത്തരം ബുദ്ധിമുട്ടാണ് കലിയുഗത്തിൽ എന്ന് പറയുന്നത്. നമുക്ക് ആത്മീയ ജ്ഞാനം നേടാൻ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ഭൗതികത ചെയ്യാൻ തന്നെ നമുക്ക് മടിയായിരിക്കും. പിന്നെ അല്ല ആത്മീയതയിലെ ഉയരാന്ന് പറയുന്നത്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടാണ്. അപ്പൊ കലിയുഗത്തില് ഒരു സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ല. വിദ്യാലയങ്ങളിലും സംഘടനകളും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സ്വയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞല്ല, ഇങ്ങനത്തെ ഇതിലേക്ക് ഏതൊരു കാര്യത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അഷ്ടാംഗ യോഗ അങ്ങനെ വേറെ എന്തെങ്കിലും പഠിക്കുമ്പോൾ അതിൽ നമുക്ക് കുറെ ഗുണങ്ങൾ കിട്ടും. അപ്പൊ അത് കിട്ടി എന്ന് വെച്ചിട്ട് നമ്മളെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മൾ സാധാരണ രീതിയിൽ അഭ്യാസം നമുക്ക് പറയില്ല, LKG UKG പഠിച്ച് എഴുതാനും വായിക്കാനും പഠിച്ച പത്രന്മാരാ, മനസ്സിലായി. അതിന്റെ ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് നമുക്കൊരു എയിം ഉണ്ട് അല്ലെ, അതിലെത്തൂല. അതിലെത്തണം. അത് എത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കലിയുഗത്തിൽ. അതാണ് പറഞ്ഞത്. അത് തെറ്റെന്നല്ല പറഞ്ഞത്, അത് എത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നാ പറയണ ഈ ശ്ലോകത്തില്. ഒരു ശ്ലോകം എടുത്തിട്ട് നമുക്ക് നിർത്താം. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലഭദ്രിടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ കാറ്റിനെ പിടിച്ചു നിർത്താൻ നമുക്ക് പ്രാക്ടിക്കൽ അല്ലല്ലേ, നമ്മൊന്നും ചിന്തിക്കാനേ പറ്റില്ല കാറ്റിനെ പിടിച്ചു നിർത്താൻ. അതിനായിട്ടാണ് കമ്പയർ ചെയ്തിട്ടിരിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് ഈ മനസ്സിനെ പിടിച്ചു നിർത്താന്നുള്ളത്. അപ്പൊ അതിൽ മനുഷ്യന്റെ മനോനിയന്ത്രണം പ്രയാസമുള്ളതാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭൗതിക ദേഹമാവുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാണും ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു രഥത്തിനെ എടുത്തു നോക്കുമ്പോ ആ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കുതിരകള്, ആ കടിഞ്ഞാണെന്ന് പറയുന്നതാണ് എന്താണ്? കടിഞ്ഞാണെന്ന് പറഞ്ഞതാണ് കടിഞ്ഞാണ് എന്താ? മനസ്സ്. കടിഞ്ഞാണ് മനസ്സ്. പിന്നെ അടുത്തത് സാരഥി, ബുദ്ധി. സാരഥി ആരാ? ബുദ്ധിയാണ്. ബുദ്ധിയാണ് സാരഥി. ബുദ്ധിയാണ് സാരഥി. പിന്നെ തേരാളിയാണ് ജീവാത്മാവ്. ഒന്ന് പറഞ്ഞ ആരെങ്കിലും ഒന്ന് ക്ലിയർ ആയിട്ട്. തേരാളിയാണ് ജീവാത്മാവ്, ബുദ്ധിയാണ് സാരഥി, മനസ്സ് കടിഞ്ഞാണും ഇന്ദ്രിയങ്ങൾ കുതിരകളുമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ ആദ്യം തൊട്ട് പറയുമ്പോ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞത് കുതിരകൾ. പിന്നെ അതിന്റെ പിറകില് കടിഞ്ഞാണ്. ആ കടിഞ്ഞാണ് എന്ന് പറഞ്ഞതാണ് മനസ്സ്. മനസ്സിന്റെ പിറകിലാണ്
സാരഥി. സാരഥി എന്ന് പറയുമ്പോ ബുദ്ധിയാണ്, ബുദ്ധി, അതിന്റെ പിറകിലാണ് തേരാളി, തേരാളി, അതാണ് ജീവാത്മാവ്. ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവാണ് സ്വന്തം രഥം. രഥം എന്ന് പറഞ്ഞത് എന്താണ്? ശരീരം. അപ്പൊ ഇത് മുഴുവൻ കൺട്രോളർ ആരാണ്? ആ ജീവാത്മാവാണ്. അല്ലെങ്കിൽ ആ തേരാളിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. എന്റെ ഇഷ്ടത്തിനല്ലേ എന്റെ രഥം തെളിയിക്കേണ്ടത്, അല്ലേ? എന്നാലേ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ കുതിര പറയുന്ന പോലെ നമ്മൾ പോയി കഴിഞ്ഞാലോ കുതിരയുടെ ഇഷ്ടത്തിനേക്ക് അങ്ങോട്ട് പോകും, അല്ലെ? അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അതാണ് ഇപ്പൊ ഭൗതിക ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തണം നമ്മള്. മനസ്സിനെ വഴികേട്ടതാണ് ബുദ്ധി, എങ്കിൽ അതിന് വാശിയിലും ബലം കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലംസ് ആണ് പറഞ്ഞു വരുന്നത്. കാരണം മനസ്സിനെ വഴി കാട്ടേണ്ടതാണ് ബുദ്ധി. ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ മനസ്സ് പറയുന്ന പോലെ ബുദ്ധി അങ്ങോട്ട് ചലിക്കാൻ തുടങ്ങും. മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ പ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായ മന്ത്രം ഏറ്റവും വിനയത്തോട് ജപിക്കുക. അപ്പൊ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്, നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അതിന് പറയുന്നത് മന്ത്രം നമ്മൾ ജപിക്കുക. ആ മന്ത്രം ജപിക്കുന്നതിനോടെ, അതിനൊരു ഉദാഹരണം പ്രഭാസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചിലവർക്ക് പറഞ്ഞു എനിക്ക് ഭക്തി ഒന്നുമില്ല, പക്ഷെ എനിക്ക് കുറച്ച് സ്ട്രെസ് റിലീഫ് ചെയ്യണം, എനിക്ക് കുറച്ച് മെഡിറ്റേഷൻ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രഭാസ്വാമി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കിട്ടും. അപ്പൊ അതും കിട്ടും നിങ്ങൾക്ക്, അതിന്റെ പ്രത്യേകത. കൂടാതെ ഭഗവാനും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് രണ്ടും കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം അതും ഇതും ഇൻഡയറക്റ്റ് ഒരു മെഡിറ്റേഷൻ തന്നെയാണ്. എനിക്ക് സ്ട്രെസ് ഉണ്ട് അത് കാരണം, പക്ഷെ ഭക്തി ഒന്നും വേണ്ട. കാരണം പ്രഭാസ്വാമി എവിടെയാണ് പോയതും കൂടെ നമ്മൾ ആലോചിക്കണം. നേരെ ഓപ്പോസിറ്റ് ഉള്ള സ്ഥലത്തുണ്ട്, അല്ലെ? നമ്മളെ ഭാരതത്തിലാണെങ്കിൽ കുറച്ചുങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന, കാരണം നമ്മളെ കൾച്ചറും കാര്യങ്ങളും ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. അവരെന്ന് പറഞ്ഞാൽ ഇത് പറയാം 4 യമനിയമം അത് ചെയ്യുന്നവരാണ്. അവര് നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ്. അവിടെ ചെന്നിട്ടാണ് ഇത് മാറ്റം വരുത്തുന്നത്. അതിന് പറഞ്ഞത് അങ്ങനത്തെ ആചാര്യന്മാർക്ക് മാത്രമേ അങ്ങനത്തെ ഉള്ള വ്യക്തികളെ മാറ്റം വരുത്താനുള്ള കഴിവുണ്ടാവുള്ളൂ. അതാണ്, അത്തരം പവർ വേണം നമുക്ക് ഓരോരുത്തരെ ചേഞ്ച് ചെയ്യാനുള്ളത്. അവിടെ ചെന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് അവര് ചോദിച്ചത്. അപ്പൊ അതിനനുസരിച്ച് പ്രഭാസ്വാമി കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നിർത്താം. നമ്മൾ ഇന്ന് പറഞ്ഞത് 18ാമത്തെ ശ്ലോകം തൊട്ടല്ലേ, ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്ത് പോവാം. അപ്പൊ ആദ്യത്തേല് 18ാമത്തേല് പറയുന്നത് എന്താണ്? മാനസിക പ്രവർത്തന, അതായത് യോഗയുക്തൻ എന്ന് പറയുന്നത് എല്ലാതും നിയന്ത്രിക്കാനുള്ള കഴിവ്, അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഒരു യോഗി എന്ന് പറയുമ്പോ ചാഞ്ചല്യമില്ലാതെ, മനസ്സിനെ ചാഞ്ചല്യമില്ലാതെ നിലനിർത്താനുള്ള കഴിവ്, അതാണ് യോഗി എന്ന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മനസ്സിൽ തോന്നിയ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നിയന്ത്രണം, യോഗിനെ പറ്റിയിട്ടുള്ളതാണ് കാര്യം. പിന്നെ നമ്മൾ ചെയ്യുന്നത് പടിപടിയായിട്ടാണ് നമ്മൾ ഉയരേണ്ടത്. ഒറ്റയടിക്ക് നമുക്കിങ്ങനെ ഉയരാൻ പറ്റില്ല. പിന്നെ എന്താ പറയുന്നത്? മനസ്സ് എന്ന് പറഞ്ഞാൽ ചഞ്ചലമാണ്, അതിനെ പിടിച്ച് നമ്മൾ ആത്മാവിന്റെ അധീനയിലാക്കിക്കൊള്ളണം. അങ്ങനെയാണ് നമ്മൾ ആ യോഗയില് പരിശീലനത്തിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇതാണ് ഇതിൽ കുറച്ചും കൂടെ വരുന്ന ശ്ലോകങ്ങള്. കാരണം ഒരു യോഗി എന്ന് പറയുമ്പോൾ യോഗിയുടെ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി എല്ലാ ജീവജാലങ്ങളിലുള്ളിലും ഭഗവാനെ കാണും. ഭഗവാനിൽ എല്ലാ ജീവജാലങ്ങളെയും കാണും. അതാണ് ശരിക്കും ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള വ്യക്തിയെ ഭഗവാൻ നഷ്ടപ്പെടുത്തുകയില്ല. അതായത് ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണ് അങ്ങനത്തെ ഒരു വ്യക്തി. അപ്പൊ ഭഗവാൻ പിന്നെ ആ വ്യക്തി പറയുന്നത് ഭഗവാൻ ആ വ്യക്തി പറയുന്നത് ഭഗവാൻ ആജ്ഞ, ആ ഭക്തന്റെ ആജ്ഞ സ്വീകരിക്കാനാണ് ഭഗവാൻ നിൽക്കുന്നത്. ആ അവസ്ഥയിലേക്ക് ഭഗവാൻ വരും. ഓക്കെ, പിന്നെ അർജുനൻ പറയുന്നതാണ് ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ, മനസ്സിനൊക്കെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞ 2 ശ്ലോകങ്ങളാണ്. കാരണം കാറ്റിനൊക്കെ പിടിച്ചു നിർത്താൻ വളരെ കാറ്റിനെ പിടിച്ചു നിർത്തുന്നത് പോലെയല്ലേ എനിക്കിത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എങ്ങനെ ഇത് ചെയ്യും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം, എന്നിട്ട് നാളെ ബാക്കിയുള്ളത് എടുക്കാം. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. നാട്ടിൽ നല്ല മഴയുണ്ട് അല്ലേ? ഭയങ്കര അതാരണം എല്ലാവരും. പക്ഷെ ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ്സിൽ തന്നെ എല്ലാവരും കയറാൻ നോക്കുക. കാരണം ക്ലാസ്സിൽ കയറാണ്ട് യൂട്യൂബിൽ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് 1-2 ദിവസം കാണും, പിന്നെ സ്റ്റോപ്പ് ആവും, പിന്നെ അത് വിട്ട് കളയണം. അതാണ് അതിന്റെ കുഴപ്പം.
നമ്മൾ യൂട്യൂബിൽ ഇടണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ മിസ്സായി കഴിഞ്ഞാൽ കാണാന്നല്ലാണ്ട് അത് പ്രാക്ടീസ് ആക്കി കഴിഞ്ഞാൽ നമ്മള് വിട്ടുപോകും. രേഷ്ണ പ്രഭുജി ആ 3 വിധ ദുഃഖങ്ങൾ പറഞ്ഞില്ല, അതൊന്ന് പറയാവോ? പ്രശാന്ത് പ്രഭു, ഹരേഷ്ണ, നിഷാദ് പ്രഭു. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ക്ലിയർ ആയില്ലേ? ശരി മാതാജി. ഹരേഷ്ണ. പ്രണാമം. വന്നിരുത്തിക്കോട്ടെ. കൃഷ്ണ. ഹരേഷ്ണ. പഞ്ചകൽപതരൂപേച്ച കൃപാസന്ധ്യേപേച്ച പതിനാം ഭാവന്യേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക്. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ. നാളെ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.